ഹായ് ഗൈസ്, വെൽക്കം ടു ഡെയിലി ടെക്. ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ 17,000 രൂപക്ക് താഴെ ഒരു പി സി ബിൽഡ് ചെയ്യാൻ പോണേന്. വെറുതെ ഒരു ചാത്തൻ പി സി അല്ല, അത്യാവശ്യം ഒരു ഒട്ടുമിക്ക ഗെയിമുകൾ നിങ്ങൾക്ക് ഈ പി സിയിൽ ഒരു പ്ലേയബിൾ FPS കളിക്കാനായിട്ട് എന്തായാലും പറ്റും. ആദ്യം ഞാൻ ചൂസ് ചെയ്തേക്കണ കോമ്പോണൻസ് ഏതൊക്കെയാണെന്നും ആ കോമ്പോണൻസ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്നും പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സിമിലർ ഒരു ബിൽഡ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തോരം പെർഫോമൻസ് കിട്ടുമെന്നും കാണിച്ചു തരാം. എന്നിട്ട് ആ പ്രൊസസ്സറായിട്ട് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത് ആദ്ലോൺ 200G ആണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഫസ്റ്റത്തെ കാരൻ്റെ പ്രൈസാണ് വെറും 3058 രൂപയാണ് നിങ്ങൾക്ക് ഈ പ്രൊസസ്സർ കിട്ടുന്നത്. 4 ത്രെഡും 2 കോറും ഉള്ള പ്രൊസസ്സറാണിത്. 3.2 GHz ആണ് ഇതിൻ്റെ ക്ലോക്ക് സ്പീഡ്. 2666 MHz റാം വരെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇതിൻ്റെ TDP എന്ന് പറയുന്നത് വെറും 35 വാട്ടാണ്. ഇതിൻ്റെ അകത്തുള്ള വിഗാത്രി ഇൻബിൽഡ് ഗ്രാഫിക്സ് ഒരു GT 710 പെർഫോമൻസ് ഒട്ടുമിക്ക ഗെയിമുകളിലും തരും. M4 സോക്കറ്റുള്ള ഏത് മദർ ബോർഡ് ആയാലും മതി. ഏറ്റവും വില കുറഞ്ഞ മദർ ബോർഡാണ് ഞാൻ ഈ ചൂസ് ചെയ്തേക്കുന്നത്. ഗ്രാഫിക്സ് കാർഡ് നമ്മൾ ഈ ബിൽഡിൽ ഉപയോഗിക്കില്ല, കാരണം ഈ ആദ്ലോൺ 200Gയിലെ വിഗാത്രി ഗ്രാഫിക്സ് അത്യാവശ്യം അടിപൊളിയാണ്. റാം നമ്മൾ തൽക്കാലം 2666 MHz ഒരു സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. 1999 രൂപയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഉള്ള വില. 8GB ഡുവൽ ചാനൽ ഉപയോഗിച്ചാൽ ഇതിൻ്റെ മാക്സിമം പെർഫോമൻസ് കിട്ടുള്ളൂ. എന്നാലും നമ്മൾ തൽക്കാലം ഇപ്പം ഇത്ര ഉപയോഗിക്കുന്നുള്ളൂ. PSU 400 വാട്ടിൻ്റെ സർക്കിളിൻ്റെ PSU ആണ് 995 രൂപ. ചാത്തൻ PSU ആണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഈ ബിൽഡിന് ഇത് മോർ ദാൻ ഇനഫാണ്. ക്യാബിനറ്റ് 2500 രൂപക്ക് ഏകദേശം 2500 രൂപയൊക്കെ വന്നാൽ ഏത് ക്യാബിനറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. സ്റ്റോറേജിന് ഞാൻ 1 TB ഹാർഡ് ഡിസ്ക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ 7200 RPM 3377 രൂപ. SSD നമ്മൾ തൽക്കാലം ഉപയോഗിക്കണില്ല. ഈ ഒരു പി സിയിൽ നിങ്ങൾക്ക് ഭാവിയിൽ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിച്ചേക്കണത് AM4 സോക്കറ്റുള്ള മദർ ബോർഡാണ്. റൈസൻ CPU ചവറ് പോലെ ഉണ്ട്. ഇപ്പോൾ ഈ 2020 ഇറങ്ങുന്ന എല്ലാ റൈസൻ CPU AM4 സോക്കറ്റ് ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നോ പ്രോബ്ലമാണ്. ഭാവിയിൽ ഒരു ഗ്രാഫിക്സ് കാർഡും മേടിച്ചിടാം. അപ്പോൾ തന്നെ ഒരു അത്യാവശ്യം കിഡ് പെർഫോമൻസ് ആയി. പിന്നെ അതും കഴിഞ്ഞ് പൈസ കൂട്ടി പ്രൊസസ്സറും മാറ്റാം. ഇതിനു മുമ്പ് PSU അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. PSU 400 വാട്ടിൻ്റെ PSU ആണിത്. ഇനി നിങ്ങൾ ഒരു സിമിലർ ബിൽഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്തോരം പെർഫോമൻസ് ഇതിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞുതരാം. GTA 5 നിങ്ങൾക്കൊരു 40-45 FPS വരെയൊക്കെ കിട്ടും. ഫോർട്ട്നൈറ്റ് നിങ്ങൾക്കൊരു 32 വരെയൊക്കെ കിട്ടും. കൗണ്ടർ സ്ട്രൈക്ക് നിങ്ങൾക്ക് 76 FPS വരെയും കിട്ടും. Dota 2 39, ഓവർവാച്ച് 51, PUBG 24 FPS ആണ്. പ്ലേബിൾ ആണെന്ന് ചോദിച്ചാൽ പ്ലേബിൾ ആണ്, എന്നാലും ചെറിയൊരു ലാഗ് ഉണ്ടാവും PUBG PC. ഈ പെർഫോമൻസ് കിട്ടണമെങ്കിൽ ഡുവൽ ചാനൽ റാം ഉപയോഗിക്കണം കേട്ടോ. ഡുവൽ ചാനൽ 2666 MHz റാം ഉപയോഗിച്ചാൽ ഇതിൻ്റെ മാക്സിമം പെർഫോമൻസ് കിട്ടുള്ളൂ. തൽക്കാലം നമ്മളിപ്പോൾ ഉപയോഗിച്ചേക്കുന്നത് 4GB റാമാണ്. പക്ഷേ ഒരു 4GB റാമിൻ്റെ സ്റ്റിക്കും കൂടി വാങ്ങിച്ചിടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് പതുക്കെ ചെയ്താൽ മതി. ടോട്ടലി ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് നമുക്ക് 17,000 രൂപക്ക് താഴെയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു പെർഫോമൻസിന് ആ പൈസ അടിപൊളിയാണ്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഇത്രയും സ്പെക്കുള്ളൊരു പീസ് എങ്കിലും ബിൽഡ് ചെയ്യുമ്പോൾ ഇതിലും കുറഞ്ഞ ബിൽഡ് ചെയ്യണമെങ്കിൽ ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ്ഡ് വാട്ട്സ് ഒന്നും പോകാത്തതുകൊണ്ടാണ്. യൂസ്ഡ് വാട്ട്സ് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളി പീസ് ബിൽഡ് ചെയ്യാം. പക്ഷേ നമ്മുടെ കേരളത്തിൽ യൂസ്ഡ് വാട്ട്സ് ഒക്കെ കിട്ടാനായിട്ട് ഭയങ്കര പണിയാണ്. ഒരു ഫുൾ പീസ് ബിൽഡ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് ഇതിൽ വില കൂടുതലാവും. എന്താണെന്ന് വെച്ചാൽ മോട്ടർ, കീബോർഡ് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വരും. സോ താങ്ക്സ് ഫോർ വാച്ചിങ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.